സോ ഇതൊരു സിംഗിൾ ടപ്പ് വാഷിംഗ് മെഷീനാണ്. ഇതിൻ്റെ കൂടെ ഡ്രയറും ഉണ്ട്. ഡ്രയറിൻ്റെ കപ്പാസിറ്റി 1 കിലോയാണ്. പിന്നെ വാഷറിൻ്റെ കപ്പാസിറ്റി 3 കിലോ. ടോട്ടൽ ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 6.5 kg ആണ്. ഇത് വൈറ്റ് ആൻഡ് റെഡ് കളറാണ്. ഇതിന് 6000 രൂപയാണ്. ഇതാണ് ഇതിൻ്റെ കളർ. ഇത് ഹിൽട്ടൺ ഇലക്ട്രിക് എന്നൊരു കമ്പനിയുടെ വാഷിംഗ് മെഷീനാണ്. 6.5 കിലോയാണ് വെയിറ്റ്. ഈ ഒരു സംഭവത്തിൻ്റെ ഇൻസ്ട്രക്ഷൻ മാനുവലാണ്. 1 ഇയർ വാറൻറ്റിയോട് കൂടിയാണ് ഇത് വരുന്നത്. ഇത് കണ്ടല്ലോ, മെയിൻ പാർട്സ് എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കവറൊന്ന് പൊട്ടിച്ച് നോക്കാം. ഈ ഇൻസ്ട്രക്ഷൻ മാനുവൽ കളയരുത്. അതിൻ്റെ അകത്താണ് വാറൻറ്റി കാർഡൊക്കെ ഉള്ളത്. അങ്ങനെ നമ്മളിത് തുറന്നിരിക്കുകയാണ്. ഇതെന്തിനാണെന്ന് എനിക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല എന്ന് എനിക്കറിയാം. ഇതാണ് നമ്മുടെ ഈ ഒരു ഡ്രയർ ബക്കറ്റ്. മറ്റേത് വാഷിംഗ് മെഷീൻ. ഇത് നിങ്ങൾക്ക് വല്ല യാത്രയിലുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനാണ് ഇങ്ങനത്തെ ഒരു ബക്കറ്റ് വാഷിംഗ് മെഷീൻ എന്ന രീതിയിൽ വന്നിരിക്കുന്നത്. സോ ഇത്രയ്ക്കുള്ള ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.